ചാലക്കുടി പള്ളിക്കനാൽ പുറമ്പുറുക്കിലെ വിവാദമായ വീടൊഴിപ്പിക്കൽ നടപടി വീണ്ടും മാറ്റിവെക്കുകയുണ്ടായി. ചേരി നിർമ്മാർജ്ജനത്തിന്റെ ഭാഗമായി തൃശൂർ ജില്ലയിലെ ചാലക്കുടി പള്ളിക്കനാൽ പുറമ്പുറുക്കിലെ വീടൊഴിപ്പിക്കാൻ നഗരസഭ നോട്ടീസ് നൽകിയിരുന്നു. സോൾബി എന്ന വ്യക്തിയുടെ വീടാണ് ഒഴിപ്പിക്കാൻ നഗരസഭ നോട്ടീസ് നൽകിയിരുന്നത്. ഇതിനെതിരെ സോൾബിയും കുടുംബവും തിരുവോണ ദിവസം നഗരസഭാ ഓഫീസിന് മുമ്പിൽ നിരാഹാരം നടത്തി പ്രതിഷേധിച്ചിരുന്നു. വീട് പൊളിക്കാൻ കോടതി വിധിയുമുണ്ട്. നാല് പേരടങ്ങുന്ന ഈ കുടുംബം വീട് വിട്ട് ഇറങ്ങാൻ തയ്യാറുമാണ്. കാരണം ലൈഫ് മിഷൻ പദ്ധതി പ്രകാരം അവർക്ക് വീട് അനുവദിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നോട്ടീസ് നൽകിയത്. എന്നാൽ ലൈഫ് മിഷൻ പദ്ധതി പ്രകാരമുള്ള വീട് പണി പൂർത്തിയാകുന്നത് വരെയെങ്കിലും ഇവിടെ താമസിക്കാൻ അനുവദിക്കണമെന്നാണ് കുടുംബത്തിന്റെ ആവശ്യം. നമുക്ക് വേറൊരു കയറിയെടുക്കാൻ വീടോ അല്ലെങ്കിൽ സ്ഥിരമായിട്ട് ഒരു ജോലി വരെ നമുക്ക് ഉണ്ടായിരുന്നില്ല. ഞാനിതിന് ഞാൻ മുനിസിപ്പാലിറ്റി ഒരു ദിവസം ഈ ലോക്ക്ഡൗൺ സമയത്ത് നമുക്ക് ഹെൽത്തിൽ നമുക്ക് ജോലി കിട്ടിയിരുന്നു ക്ലീനിങ് സെക്ഷനിൽ. നമ്മളുടെ ഇനി ഈ വീട് ഒഴിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞ് നമ്മളുടെ ജോലി വരെ അവരോട് കളഞ്ഞു. അതിനുശേഷം നമ്മൾ കുറെ മാനസികമായിട്ട് അവരെ തകർത്തി. അതേസമയം കുടുംബത്തെ പുനരധിവസിപ്പിച്ചതിന് ശേഷം അതേ വീട് കയ്യേറി താമസിക്കുന്നവർ ഒഴിപ്പിക്കേണ്ട കടമ നഗരസഭയ്ക്കുണ്ടെന്ന് ചാലക്കുടി നഗരസഭാ ചെയർമാൻ എബി ജോർജ്, വാർഡ് കൗൺസിലർ സുരേഷ് എന്നിവർ അറിയിക്കുകയുണ്ടായി. മുമ്പ് ഈ പ്രദേശത്ത് താമസിച്ചിരുന്ന കതിരിപ്പറമ്പൻ റോസ്ലി സേവറിന്റെ കുടുംബത്തെ 2019 തന്നെ ചേരി നിർമ്മാർജ്ജനത്തിന്റെ ഭാഗമായി പുനരധിവസിപ്പിച്ചിരുന്നു. നിലവിലെ കനാൽ പ്രഭുവക്കിലെ വീട് ഇവർക്ക് തന്നെ പൊളിച്ചെടുക്കാൻ അനുവാദവും നൽകിയിരുന്നു. വിവിധ വ്യക്തികളുടെയും സ്ഥാപനങ്ങളുടെയും സംഘടനകളുടെയും സഹകരണത്തോടെയാണ് പള്ളിക്കനാൽ പ്രഭുവക്കിലെ കുടിയേറ്റക്കാരുടെ പുനരധിവാസത്തിനുള്ള സ്ഥലം ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ നഗരസഭ ഉറപ്പാക്കി അവരെ ഒഴിപ്പിച്ചത്. മറ്റുള്ളവർ ഒഴിഞ്ഞു പോയതുപോലെ സോൾബിയും ഒഴിഞ്ഞു പോകണമെന്നാണ് നഗരസഭയുടെ നിലപാട്. ചാലക്കുടിയിൽ നിന്നും എൻലൈറ്റ് ന്യൂസിന് വേണ്ടി MP വിൽസൺ മേച്ചേരി.